ഹായ്, എല്ലാവർക്കും ശുഭനാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉള്ളിത്തീയലാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഇതിനായി ആദ്യം നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. ഇവിടെ ഞാൻ 1.5 കപ്പ് ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതൊരു ചൂടായ പാനിലേക്ക് ഇടാം. 2 ചെറിയ ഉള്ളി ചെറുതായി വട്ടത്തിൽ മുറിച്ചതും ഇടുന്നുണ്ട്. ഇളക്കി കൊടുക്കാം. തേങ്ങ ഇപ്പോൾ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിൽ വയ്ക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് വീണ്ടും ഇളക്കി കൊടുക്കാം. തേങ്ങ നിറം മാറി വരുമ്പോൾ 1/4 ടീസ്പൂൺ ജീരകവും 1 തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. നല്ല ബ്രൗൺ നിറമാകുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ തേങ്ങ നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇത്രയും ചേർത്ത് ഒന്നിളക്കാം. ഇതിലേക്ക് 2 പിഞ്ച് ഉലുവപ്പൊടി കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ചട്ടിയുടെ ചൂടിൽ തന്നെ പൊടികൾ മൂപ്പിച്ചെടുക്കാം. തേങ്ങ വറുത്തെടുത്തത് തണുക്കാനായി വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുറച്ച് ചൂട് മാറിയ ശേഷം നമുക്കിത് അരച്ചെടുക്കാം. ഞാനിത് വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുക്കുന്നത്. തേങ്ങ ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കാം. തേങ്ങ ഇങ്ങനെ പൊടിഞ്ഞു വന്നിട്ടുണ്ട്. വീണ്ടും പൊടിക്കാം. ഇപ്പോൾ ഇത് ഇങ്ങനെ ആയിട്ടുണ്ട്. വീണ്ടും ഒന്ന് അരയ്ക്കാം. ഇപ്പോൾ നന്നായി എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീയൽ തയ്യാറാക്കാം. ഒരു ചട്ടിയിൽ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ചേർത്തു. 3 ചുവന്ന മുളക് മുറിച്ചിടാം. 2 തണ്ട് കറിവേപ്പിലയും ഇടാം. മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 25 ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഓരോന്നും 2ആയി മുറിച്ചിട്ടുണ്ട്. 2 പച്ചമുളക് മുറിച്ചതും ഇടാം. ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉള്ളിയൊക്കെ വെന്ത് കിട്ടണം. ഇപ്പോൾ ഉള്ളി ആവശ്യത്തിന് കുക്കായിട്ടുണ്ട്. ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളിയെടുത്ത് വെള്ളം ഒഴിച്ച് പിഴിഞ്ഞ് അരിച്ചു വെച്ചിട്ടുള്ളതാണ്. പുളിവെള്ളം നന്നായി തിളച്ച് വരണം. ഇതിപ്പോൾ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചു വെച്ച തേങ്ങ ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യാം. എല്ലാം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. കറിയുടെ ഉപ്പ് ഈ സമയം നോക്കി അഡ്ജസ്റ്റ് ചെയ്യാം. ഞാനിവിടെ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇളക്കി കൊടുക്കാം. ചോറിനോടൊപ്പം കഴിക്കാവുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളിത്തീയൽ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.